ഹായ് ഫ്രണ്ട്സ്, റെമീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സ്റ്റഫ്ഡ് പൊറാത്ത ആട്ടാ. നമുക്ക് നല്ല ടേസ്റ്റിയായി. എങ്ങനെയാണ് സ്റ്റഫ്ഡ് പൊറാത്ത തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിടാം. ആ സമയം നമുക്ക് പൊറാത്തയുടെ മാവ് തയ്യാറാക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 മുട്ടയും പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ നെയ്യും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് കേർഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ചപ്പാത്തി രൂപത്തിൽ ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇനി 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം നമ്മുടെ ചിക്കനൊക്കെ കുക്കായിട്ടുണ്ട്. കുക്കർ തുറന്നു നോക്കാം. നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി 1 പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് 1/3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് 1 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതും നന്നായി അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നതുവരെ നന്നായി നമുക്ക് ഇളക്കാം. ഇതൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഈ മസാലയുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലും കൂടി വിതറി കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ എളുപ്പത്തിൽ ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ നിന്ന് 1 ബോൾ എടുത്തിട്ടുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കുറച്ച് പൊടി തൂവി കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി പരത്തുന്നത് പോലെ നമുക്ക് നന്നായി പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ആദ്യത്തേത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ എല്ലാതും നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ മുഴുവനും ഞാനിവിടെ ചപ്പാത്തികൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി 1 പാനിൽ 1 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു ചപ്പാത്തി എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ സ്റ്റഫിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡ് വെച്ചിട്ട് അടച്ച് ഒരു പോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ചൂടായ പാനിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും ഇതേ രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റഫ്ഡ് പൊറാത്ത രണ്ട് സൈഡും നന്നായി കുക്കായിട്ടുണ്ട്. ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ സ്റ്റഫ്ഡ് പൊറാത്തയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മുഴുവൻ സ്റ്റഫ്ഡ് പൊറാത്തയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് സ്പെഷ്യലായിട്ട് ഇനി വേറെ കറിയൊന്നും വേണ്ട, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒന്ന് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫുള്ളായിട്ട് നിറയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് സ്റ്റഫ്ഡ് പൊറാത്ത തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. ബൈ.